അസ്സലാമലൈക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടർക്കിഷ് ഡിലൈറ്റായ തുളുമ്പയാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, അര ടീസ്പൂൺ റവ, അര ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു മുട്ട, അര കപ്പ് വെള്ളം, 3/4 കപ്പ് മൈദ, 1 കപ്പ് ഷുഗർ, 3/4 കപ്പ് വെള്ളം. ഇത് ഷുഗർ സിറപ്പിന് വേണ്ടിയാണ്. നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഷുഗറും വെള്ളവും ഒഴിച്ചിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോയിലേക്ക് കോൺഫ്ലോറും റവയും ഒരു മുട്ടയും ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അധികം ബീറ്റ് ചെയ്യരുത്. നമ്മളിത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയാണ്. നിങ്ങൾക്കൊരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മളിവിടെ സ്റ്റാർ ഷേപ്പിലുള്ളൊരു നോസിൽ എടുത്തിട്ടുണ്ട്. ഇത് പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ളിലേക്ക് നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുക്കാം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നീളത്തിൽ വച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് നമുക്ക് വേണ്ടത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തുളുമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. Thanks for watching.